ബ്രഹ്മാവ്. ബ്രഹ്മാവ്. ദേശം കൊടുത്തത് ആർക്കാണ്? ബ്രഹ്മാവ്. അഞ്ചാമത്തെ മാതാജി. അഞ്ചാമത്തെ ഈശോപനിഷത്ത് ഏത് വേദത്തിന്റെ ഭാഗമാണ്? യജുർവേദം. ശരിയാ, യജുർവേദം. യജുർവേദം. ഏത് വേദത്തിന്റെ ഭാഗമാണ്? എന്താ? അതെ, യജുർവേദം. യജുർവേദം, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. അടുത്തത് പരാപ്രകൃതി അപരാപ്രകൃതി വിശദമാക്കുക. പരാപ്രകൃതി അപരാപ്രകൃതി. അല്ല, ഒരു ഹരേ കൃഷ്ണ മാതാജി, ഭഗവാൻ ആദ്യം ഗീതോപദേശം കൊടുത്തത് ആർക്കാന്നാ പറഞ്ഞേ? വേദോപദേശം കൊടുത്തത് ബ്രഹ്മാവ്. അത് എഴുതിയില്ല ഞാൻ. ബ്രഹ്മാവിന. ഓക്കെ മാതാജി, താങ്ക് യു. ഇനി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. കുറച്ച് ലേറ്റ് ആയില്ല, മീറ്റിംഗ് ആയിരുന്നു, അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. ഓം നമോ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തം യേന തസ്മൈ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്നലെ നമ്മൾ ഒന്നാമത്തെ മന്ത്രം എടുത്തു അല്ലെ? ഒന്നാമത്തെ മന്ത്രത്തിൽ നമ്മൾ കണ്ടത് മന്ത്രത്തിന്റെ വിശദമാക്കുക. വൈദിക ജ്ഞാനം എന്തുകൊണ്ട് കുറ്റമാണ്? എന്താണ് മന്ത്രത്തിൽ എന്താണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഒന്നാമത്തെ മന്ത്രത്തില് പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥയിലുള്ളതാണ്. ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരുവൻ നീക്കപ്പെട്ട് അർത്ഥമാവസ്ഥകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. എല്ലാം ഭഗവാന്റെ ഉടമസ്ഥയിലും ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. നമ്മൾ നീക്കി വെച്ചത് മാത്രം സ്വീകരിക്കണം, അല്ലാത്തത് നമ്മൾ ആശിക്കാൻ പാടില്ല എന്നാണ് ഒന്നാമത്തെ മന്ത്രത്തിൽ കണ്ടത്. ഇനി രണ്ടാമത്തെ മന്ത്രത്തിൽ നോക്കാം. മാതാജി മൂന്നാമത്തെ കൂടി പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടാ. രണ്ടെണ്ണം എടുക്കാം, ചെറുതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമഃ. ഏവം ത്വയി നാന്യതേതോസ്തി ന കർമാ ലിപ്യതേ നരേ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമഃ. ഏവം ത്വയി നാന്യതേതോസ്തി ന കർമാ ലിപ്യതേ നരേ. ഇതിൽ പറയുന്നത് ഈ കഴിഞ്ഞതിന്റെ കണ്ടിന്യൂവേഷൻ തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞതിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാൻ ഓരോരുത്തർക്കും നീക്കി വെച്ചത് മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരുടെ ഇതിൽ നമ്മൾ എന്ത് പാടില്ല, നമുക്ക് അർഹതപ്പെട്ടത് മാത്രം സ്വീകരിക്കണം, മറ്റുള്ളവരുടെ ധനം ആശിക്കാൻ പാടില്ല എന്നാണ് ഒന്നാമത്തെ മന്ത്രത്തിൽ നമ്മൾ കണ്ടത് അല്ലെ? എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലും ഉള്ളതാണ്. അതുകൊണ്ട് ഓരോരുത്തരും അവനവന് നീക്കി വെച്ച അത് മാത്രം സ്വീകരിക്കണം, മറ്റുള്ളവരുടെ ആശിക്കാൻ പാടില്ല എന്ന് ഒന്നാമത്തെ മന്ത്രത്തിൽ കണ്ടു. രണ്ടാമത്തെ മന്ത്രത്തിൽ അതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് പറയുന്നത്. അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ആ വിധത്തിൽ നമ്മൾ തുടരുകയാണെങ്കിൽ, പ്രവൃത്തി തുടരുകയാണെങ്കിൽ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. അപ്പൊ എന്താ പറയണത്? അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും എവിടെ ജീവിക്കാൻ സാധിക്കും?
നമുക്ക് ഇവിടെ ജീവിക്കാനായിട്ട് സാധിക്കും. അല്ലാതെ നമുക്ക് വേറൊരു വഴി ഇല്ല, വേറെ എന്താ പറയുക, വേറൊരു വഴിയില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതല്ലാതെ വേറൊരു വഴിയില്ല. അതായത് നമ്മൾ പറഞ്ഞു, നമുക്ക് നീക്കി വെച്ചത് മാത്രം നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര നാള്, 100 കണക്കിന് വർഷം ജീവിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. അത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല. കാരണം ഭഗവാൻ നമുക്ക് നീക്കി വെച്ചത് മാത്രം നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് എന്തില്ല, കർമ്മബന്ധനങ്ങൾ നമുക്ക് ഉണ്ടാകുന്നില്ല. അപ്പൊ എത്ര വർഷം വേണമെങ്കിലും, 100 കണക്കിന് വർഷം പോലും നമുക്ക് ഇവിടെ ജീവിക്കാനായിട്ട് സാധിക്കും. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. അപ്പൊ എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത്? കഴിഞ്ഞതിൽ പറഞ്ഞു, ഭഗവാൻ നമുക്ക് നീക്കിവെച്ചത് മാത്രം നമ്മൾ സ്വീകരിക്കാൻ പാടില്ല, മറ്റുള്ളവരുടെ ധനം ആഗ്രഹിക്കാൻ പാടില്ല. അതേ രീതിയിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചാലും നമുക്ക് എന്താണ്, കർമ്മബന്ധനത്തിൽ നമ്മൾ തളയ്ക്കുന്നില്ല. അതുകൊണ്ട് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയില്ല എന്നുള്ളതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. മനസ്സിലായോ എല്ലാവർക്കും? ഈ മന്ത്രത്തില് എന്താ പറയുന്നതെന്ന്? ഭഗവാൻ പറയുന്നത് അനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ എത്ര വർഷം ജീവിച്ചാലും നമുക്ക് എന്തുണ്ടാവുന്നില്ല, കർമ്മബന്ധനങ്ങൾ ഉണ്ടാകുന്നില്ല എന്നാണ് അതില് മെയിൻ ആയിട്ട് പറയുന്ന പോയിന്റ്. ക്ലിയർ ആയോ? മനസ്സിലായി. ജീവിത തത്വം, ആത്മാവിന്റെ സ്വഭാവം. ആരും മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാ ജീവികളും ദീർഘായുസ് ആഗ്രഹിക്കുന്നു. നിലനിൽപ്പിന് വേണ്ടിയുള്ള എല്ലാ ജീവികളുടെയും ശ്രമം സ്വാഭാവികമാണ്. ആത്മാവ് നശിക്കാത്തതും അനശ്വരവുമായ ഒന്നാണ്. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഭഗവത്ഗീതയിലെ പോയിന്റ്സ് ആണ് ഇവിടെ ഒക്കെ പറയുന്നത്. നമുക്കറിയാം, ആരും മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും എന്താഗ്രഹിക്കുന്നതാണ്? ദീർഘായുസ് ആഗ്രഹിക്കുന്നവരാണ്. നിലനിൽപ്പിന് വേണ്ടിയുള്ള എല്ലാ ജീവികളുടെയും ശ്രമം സ്വാഭാവികമായിട്ടുള്ളത് തന്നെയാണ്. ആത്മാവ് ഒരിക്കലും നശിക്കാത്തതും അനശ്വരവുമായിട്ടുള്ളതാണ് എന്ത്? ആത്മാവ്. ശരീരം നശിക്കുമ്പോഴും ആത്മാവിന് ദേഹാന്തര പ്രാപ്തി ഉണ്ടാകുന്നു. ഒരുവന്റെ കർമ്മത്താൽ അവൻ ഭൗതിക ലോകത്തിൽ തളയ്ക്കപ്പെടുന്നു. ജീവിവർഗത്തിന് ജീവിതാവശ്യങ്ങൾ നേടാൻ കർമ്മം കൂടിയേ തീരും. അപ്പൊ നമുക്കറിയാം, കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. കർമ്മം ചെയ്തേ പറ്റൂ. കാരണം ഈ ഭൗതിക ലോകത്തില് നമ്മൾ കർമ്മം ചെയ്യുമ്പോ എന്താണ്, ആ കർമ്മബന്ധനത്തിൽ നമ്മൾ കുടുങ്ങി പോകാണ് ചെയ്യുന്നത്. അപ്പൊ ആ കർമ്മത്തെ നമുക്ക് 3ആയിട്ട് തിരിക്കാം: കർമ്മം, അകർമ്മം, വികർമ്മം. അറിയാവുന്നതാണ് നമുക്ക് അല്ലെ? കർമ്മം, അകർമ്മം, വികർമ്മം. കർമ്മം എന്ന് വെച്ചാല് വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള നിർദ്ദിഷ്ട പ്രവർത്തികൾ ചെയ്യുന്നതാണ് കർമ്മം. അകർമ്മം എന്ന് പറഞ്ഞാല് ജനന മരണ ചക്രത്തിൽ നിന്നും മുക്തനാകാൻ പ്രയോജനപ്പെടുത്തുന്ന കർമ്മങ്ങൾ, അതായത് ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മമാണ് അകർമ്മം. വികർമ്മം എന്ന് പറഞ്ഞാല് സ്വന്തം സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തി അനുഷ്ഠിക്കപ്പെടുന്നതും ഹീനതരവുമായ ജന്മത്തിന് ഹേതുഭൂതമായത്. അതായത് വേദങ്ങളിൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നത് വികർമ്മം. ഇത് പ്രത്യേകം പറയേണ്ടല്ലോ, അറിയാലോ എല്ലാവർക്കും. കർമ്മം വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് ചെയ്താല് കർമ്മം, എന്താ പറയാ, നിഷേധമായിട്ടുള്ളത്, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്ത വികർമ്മം, ഭഗവാന് വേണ്ടി ചെയ്താല് അകർമ്മം. സത്കർമ്മങ്ങൾ, ദുഷ്കർമ്മങ്ങൾ ഇവ രണ്ടും ഭൗതിക ക്ലേശങ്ങളിൽ ഒരുവനെ ബന്ധിക്കുന്നുവെന്ന് ബുദ്ധിയുള്ള മനുഷ്യർക്കറിയാം. തൽഫലമായി അവർ പ്രതികരണത്തിന് ഇടവരുത്തുന്ന സത്പ്രവർത്തികളിൽ ദുഷ്പ്രവർത്തികളിൽ നിന്നും തങ്ങളെ മോചിപ്പിക്കുന്ന കർമ്മങ്ങൾ ആരായുന്നു. അപ്പോ സത്കർമ്മം ചെയ്താലും ദുഷ്കർമ്മം ചെയ്താലും നമുക്ക് എന്തുണ്ടാവും? നമുക്ക് ആ അനുഭവിക്കേണ്ടി വരും. അതിന്റെ ഫലം നമുക്ക് അനുഭവിക്കേണ്ടി വരും. സത്കർമ്മം ചെയ്താലും ഫലം അനുഭവിക്കണം, ദുഷ്കർമ്മം ചെയ്താലും ഫലം അനുഭവിക്കണം. ഇത് രണ്ടും നമ്മൾ ഈ ഭൗതിക ലോകത്ത് ബന്ധിച്ചു വെക്കുന്നുള്ളത് ആർക്കറിയാം? ബുദ്ധിയുള്ളവർക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അവരെന്ത് ചെയ്യാ? ഈ തരത്തിലുള്ള മോചനം, എന്താ പറയാ, നമുക്ക് ബന്ധനമില്ലാത്ത തരത്തിലുള്ള കർമ്മങ്ങൾ എന്താണെന്നാണ് ആര് നോക്കുക? ബുദ്ധിയുള്ളവർ നോക്കുന്നത്. അതായത് ഭഗവാന് സമർപ്പിച്ച് ചെയ്യാനായിട്ടാണ് അവർ ശ്രമിക്കുന്നത്. അവർ പ്രതികരണത്തിന് ഇടവരുത്തുന്ന സൽപ്രവർത്തികളിൽ നിന്നും ദുഷ്പ്രവർത്തികളും തങ്ങളെ മോചിപ്പിക്കുന്ന കർമ്മങ്ങൾ ആരായുന്നു. അപ്പൊ അവരെന്ത് ചെയ്യും? സൽപ്രവൃത്തി ചെയ്ത സത്കർമ്മത്തിന്റെ ഫലം അനുഭവിക്കണം, ദുഷ്പ്രവൃത്തി ചെയ്ത ദുഷ്കർമ്മത്തിന്റെ ഫലം അനുഭവിക്കണം. ഇത് രണ്ടും ഇല്ലാത്ത, ഇതിൽ നിന്നൊക്കെ മോചിപ്പിക്കുന്ന കർമ്മങ്ങൾ അവര് നോക്കിക്കൊണ്ടിരിക്കും. ഭഗവത്ഗീതയിലെ കർമ്മ സിദ്ധാന്തം. വൈദിക സാഹിത്യത്തിലെ നിർദ്ദിഷ്ട കർമ്മങ്ങൾക്കനുസരിച്ച് ജീവിതം നയിക്കാതെ അകർമ്മം കൈവരിക്കാൻ കഴിയില്ല. അപ്പൊ നമുക്ക് അകർമ്മം ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ശാസ്ത്രങ്ങളിൽ പറയുന്ന പ്രകാരം നമ്മളെ ജീവിതം നയിച്ചാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? അകർമ്മം ചെയ്യാനായിട്ട്. അകർമ്മം എന്ന് വെച്ചാൽ ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണ് അല്ലെ, അത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. പിന്നെ പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവന്റെ അധീശതയെ ഒരുവൻ സാക്ഷാത്കരിക്കുമ്പോൾ അവൻ ശരിയായ ജ്ഞാനത്തിൽ എത്തിച്ചേർന്നെന്ന് കരുതാം. അപ്പൊ എപ്പോഴാണോ
ഒരുവന് മനസ്സിലാക്കുന്നത് വാസുദേവന്റെ അതീശത്വം സർവാതിശയത്വം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ശരിയായ ജ്ഞാനം നേടി എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വിശുദ്ധി കൈവരുന്നതോടെ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നീ പ്രകൃതിയുടെ ഗുണങ്ങൾ അയാളിൽ പ്രവർത്തിക്കാതാകും. തുടർന്ന് അയാൾ നൈഷ്കർമ്മത്തിന്റെ തലത്തിൽ കർമ്മം ചെയ്യാൻ കഴിയുന്നവനായി തീരും. അപ്പൊ വിശുദ്ധി കൈവരുന്നതോടെ, പരിശുദ്ധി കിട്ടുന്നതോടുകൂടി ആ വ്യക്തിയിൽ എന്താണ് സത്വഗുണോ, രജോ ഗുണോ, തമോ ഗുണം ഇതൊന്നും അയാളിൽ പ്രവർത്തിക്കാതാകും. വിശുദ്ധി കൈവരാന്ന് വെച്ചാൽ എവിടേക്ക് എത്തി? ടോപ്പ് മോസ്റ്റിലേക്ക് എത്തില്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും അയാളിൽ ഈ 3 ഗുണങ്ങളും പ്രവർത്തിക്കാതെ വരും. അപ്പൊ ഏത് ഗുണമാണ് പിന്നെ പ്രവർത്തിക്കുന്നത്? സാത്വിക ഗുണം, രജോ ഗുണം, തമോ ഗുണം പ്രവർത്തിക്കാതെ വരുമ്പോ വിശുദ്ധി കൈവരുമ്പോ അയാളിൽ ഏത് ഗുണമായിരിക്കും പ്രവർത്തിക്കുക? അല്ലെ? വിശുദ്ധ സത്വത്തിലേക്ക് വരും. അതായത് വാസുദേവാവസ്ഥ അല്ലെങ്കിൽ വസുദേവാവസ്ഥ അല്ലെങ്കിൽ വിശുദ്ധ സത്വം എന്ന് പറയാം. അതായത് 3 ഗുണങ്ങൾക്കും അതീതമായ ഒരു തലത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. ആ വ്യക്തിക്ക് 3 ഗുണങ്ങൾക്കും അതീതനായ ഒരു തലത്തിലേക്ക് അല്ലെങ്കിൽ അവസ്ഥയിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇസങ്ങൾ നമ്മളെ ബുക്കിലുണ്ടോ? ഇല്ലാന്ന് തോന്നുന്നു അല്ലെ? ഇല്ലാത്തത് എന്തോ ഒരു പോയിന്റ് ഇതിലുണ്ട്. അതാണ് ഇസങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് മാതാജി. പറയുന്നുണ്ടോ? അതെ, 23-ാമത്തെ പേജില് ലാസ്റ്റ് പാരയിൽ. ഓക്കെ. കമ്മ്യൂണിസ്റ്റ് ഓക്കെ, ഇത് വായിച്ചു പോവാം. ഭൗതികതയിൽ കുടുങ്ങിപ്പോയ ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങൾക്കായി പ്രവർത്തിക്കുന്നു. ഇത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മാത്രമായോ വിപുലീകൃതമായോ ആകാം. തുടർന്ന് ഇന്ദ്രിയ സുഖം എന്ന ആശയം സമൂഹം, രാഷ്ട്രം, മനുഷ്യവർഗം എന്നീ തലങ്ങളിൽ പരോപകാരം, സോഷ്യലിസം, കമ്മ്യൂണിസം, ദേശീയത, മാനവികത എന്ന് തുടങ്ങിയ വൈവിധ്യമാർന്ന വശ്യനാമങ്ങൾ കൈവരിക്കുന്നു. ഈ ഇസങ്ങളെല്ലാം കർമ്മത്തിന്റെ വശ്യങ്ങളായ രൂപങ്ങളാണ്. എന്താണ് പറഞ്ഞത്? ഭൗതികതയിൽ കുടുങ്ങിപ്പോയ ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങൾക്കായി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഭൗതികതയിൽ കൂടി പോകുമ്പോൾ ഇന്ദ്രിയ സുഖമാണ് അവര് ലക്ഷ്യമാക്കുന്നത്. ഇത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മാത്രമായോ വിപുലീകൃതമായിട്ടോ ആകാം. സ്വാർത്ഥ താല്പര്യങ്ങൾക്കായിട്ടായിരിക്കാം, അതല്ലെങ്കിൽ വിപുലീകൃതമായിട്ടായിരിക്കാം. തുടർന്ന് ഇന്ദ്രിയ സുഖം എന്ന ആശയം എങ്ങനെയാണ്? സമൂഹം, രാഷ്ട്രം, മനുഷ്യവർഗം എന്നീ തലങ്ങളിൽ പരോപകാരം, സോഷ്യലിസം, കമ്മ്യൂണിസം, ദേശീയത, മാനവികത എന്നീ തുടങ്ങിയ വൈവിധ്യമാർന്ന വശ്യനാമങ്ങൾ കൈവരിക്കുന്നു. ശരിക്കും പക്ഷെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? ഇന്ദ്രിയ സന്തോഷത്തിന്, ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അത് എങ്ങനെയാണ് പറയുന്നത്? അത് സമൂഹത്തിൽ സമൂഹം, രാഷ്ട്രം, മനുഷ്യവർഗം എന്നീ തലങ്ങളിൽ അത് പരോപകാരം എന്നും സോഷ്യലിസം ആണെന്നും കമ്മ്യൂണിസം ആണെന്നും ദേശീയതയാണ്, മാനവികതയാണെന്നൊക്കെ പറഞ്ഞിട്ട് പല നാമങ്ങളിലാണ് അത് കൈവരിക്കുന്നത്. ഇതെല്ലാം എന്താണ്? കർമ്മത്തിന്റെ വശ്യമായ രൂപങ്ങളാണ്. ഇതൊക്കെ ശരിക്കും എന്ത് തന്നെയാണ്? ഇന്ദ്രിയ സുഖം തന്നെയാണ് നോക്കുന്നത്. പക്ഷെ അതിനെ പല പേരുകളിൽ പറയുന്നു എന്ന് മാത്രമല്ല. പരോപകാരം ചെയ്യുന്നു. എന്തിനാണ് ചെയ്യുന്നത്? നമ്മുടെ സന്തോഷത്തിന്. എല്ലാതും ചെയ്യുന്നതിന് നമ്മുടെ ഇന്ദ്രിയ സന്തോഷത്തിനായിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ അത് കർമ്മത്തിന്റെ വശ്യമായിട്ടുള്ള രൂപങ്ങളാണെന്ന് പറയാം. കമ്മ്യൂണിസം, ആൾട്രൂയിസം, സോഷ്യലിസം, നാഷണലിസം ഇങ്ങനെയുള്ള ഇസങ്ങളിലേക്ക് ഒരുപാട് പേർ ആകർഷിക്കപ്പെടുന്നു. ഇവയ്ക്കെല്ലാം ഈശ്വരനുമായി ബന്ധമില്ല. അതുകൊണ്ട് ഇവയെല്ലാം കർമ്മബന്ധനമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ കർമ്മബന്ധനത്തിൽ പെടുന്നു. അപ്പോ നമ്മൾ ഈ പറഞ്ഞ ഇസങ്ങള് ഇതൊന്നും എന്തല്ല, എന്തുമായിട്ടൊരു ബന്ധവുമില്ല, ഭഗവാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സോഷ്യലിസം ആയാലും കമ്മ്യൂണിസം ആയാലും ദേശീയവാദം, പിന്നെന്താ പറയുന്നത്? ഇവിടെ അതിന്റെ മലയാളം വേർഡ് ഉണ്ടാവുമല്ലോ. മാനവികതാവാദി എന്ന നിലകളിൽ മാനവികത ഇങ്ങനെ ഈ പലതരത്തില് ഇത്തരത്തിലൊക്കെ എല്ലാവരും ആകർഷിക്കപ്പെടും. പക്ഷെ ഇതൊന്നും എന്തായിട്ട് യാതൊരു ബന്ധമില്ല, ഭഗവാനുമായിട്ട് യാതൊരു ബന്ധമില്ല. അതുകൊണ്ട് ഇതെല്ലാം കർമ്മബന്ധനമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ എന്തുണ്ടാവും? നമ്മളെ കർമ്മത്തില് ബന്ധനം വരാണ് ചെയ്യുന്നത്. ഒരുവൻ ഈശ്വരാവബോധത്തോടെ കർമ്മശേഷി വിനിയോഗിക്കണം. ഈശ്വരാവബോധത്തോടെ വ്യാപരിക്കുമ്പോൾ ഒരുവന് വർഷങ്ങളോളം ജീവിക്കാൻ അഭിലഷിക്കാം. മറിച്ചായാൽ ദീർഘായുസ് കൊണ്ട് യാതൊരു മിച്ചവുമില്ല.
അപ്പൊ ഈശ്വരാവബോധത്തോടെ കർമ്മശേഷി വിനിയോഗിക്കാനായിട്ട് ഒരാള് ശ്രദ്ധിക്കണം. അപ്പൊ ഈശ്വരാവബോധത്തോടെ വ്യാപരിക്കുകയാണെങ്കിൽ എന്താണ്, ഒരുവൻ എത്ര വർഷങ്ങൾ വേണമെങ്കിലും ജീവിക്കാനായിട്ട് ആഗ്രഹിക്കാം. മറിച്ചായാലും നമുക്ക് ആ ദീർഘായുസ് കൊണ്ട് യാതൊരു പ്രയോജനമില്ല. കാരണം എത്രത്തോളം നമ്മൾ ജീവിക്കുന്നുണ്ട് അത്രത്തോളം നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കർമ്മബന്ധനത്തിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഈശ്വരാവബോധത്തോടെ ജീവിക്കുകയാണെങ്കിൽ, ഈശ്വരന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ നമ്മൾ എത്ര നാള് ജീവിച്ചാലും നമുക്ക് എന്താണ്, അതുകൊണ്ട് നല്ലതാണ്. അതായത് നമ്മൾ എത്ര വർഷങ്ങളോളം ജീവിക്കാനും നമുക്ക് അഭിലഷിക്കാം. അതുകൊണ്ട് പ്രയോജനങ്ങളാണെന്ന് പറയാം. പക്ഷെ അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് യാതൊരു മെച്ചവുമില്ല. കാരണം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് എന്തുണ്ടാകുന്നില്ല, കർമ്മബന്ധനങ്ങളിൽ നമ്മൾ പെടുന്നില്ല. അതല്ലാതെ നമ്മളുള്ള ജീവിതം അല്ലെങ്കിൽ ദീർഘായുസ് കൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാകുന്നില്ല. വൃക്ഷം 100 കണക്കിനോ 1000 കണക്കിനോ വർഷങ്ങൾ ജീവിക്കുന്നു. വൃക്ഷങ്ങളെ പോലെ വളരെ കാലം ജീവിച്ചിരിക്കുന്നത് കൊണ്ടോ ഒട്ടകത്തെ പോലെ ഭക്ഷിക്കുന്നത് കൊണ്ടോ പ്രയോജനമില്ല. ഈശ്വരനെ കേന്ദ്രമാക്കിയിട്ടുള്ള ഒരു എളിയ ജീവിതം ഈശ്വരാധിഷ്ഠിതമല്ലാത്ത മാനവികത, സോഷ്യലിസം എന്നിവയാൽ കബളിപ്പിക്കപ്പെടുന്ന ജീവിതത്തെക്കാൾ മഹത്തരമാണ്. ഇപ്പൊ വൃക്ഷം 100 കണക്കിന് വർഷങ്ങൾ അല്ലെങ്കിൽ 1000 കണക്കിന് വർഷങ്ങൾ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ എന്താ പറഞ്ഞത്, ഒട്ടകം കുറെ ഭക്ഷിക്കും. ഇതൊന്നും കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല ഇങ്ങനെയൊന്നും ചെയ്യുന്നത് കൊണ്ട്. ഈശ്വരനെ കേന്ദ്രമാക്കിയിട്ടുള്ള ഒരു എളിയ ജീവിതം ഈശ്വരാധിഷ്ഠിതമല്ലാത്ത മാനവികത, സോഷ്യലിസം എന്നിവയാൽ കബളിപ്പിക്കപ്പെടുന്ന ജീവിതത്തെക്കാൾ മഹത്തരമാണ്. അപ്പൊ ഭഗവാനെ കേന്ദ്രമാക്കിയിട്ടുള്ള ചെറിയൊരു ജീവിതമായാൽ പോലും അതെങ്ങനെയാണ്, ഈശ്വരാധിഷ്ഠിതമല്ലാത്ത ആ ജീവിതത്തെക്കാൾ മഹത്തരമാണ്. എന്ത്, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള, ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് അല്ലെങ്കിൽ കേന്ദ്രമാക്കിയിട്ടുള്ള എളിയ ജീവിതം ഈശ്വരാധിഷ്ഠിതമല്ലാത്ത മറ്റുള്ള ജീവിതത്തെക്കാൾ മഹത്തരമാണെന്ന് പറയാം നമുക്ക്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതിൽ മെയിനായിട്ട് ആ മന്ത്രത്തിന്റെ ഇത് മാത്രമേ പഠിക്കാനുള്ളൂ. പിന്നെ കർമ്മം, അകർമ്മം, വികർമ്മം അത് നമുക്ക് അറിയാവുന്നതാണ്. പിന്നെ വേറെ ഒന്നും ഇതില് വരുന്നില്ല. ഇത്രേ ഉള്ളൂ നമുക്കിതില്. ഒന്നാമത്തെ മന്ത്രത്തിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് പറയുന്നത്, ഒന്നാമത്തേൽ പറഞ്ഞ എന്താണ്, ഭഗവാൻ ഓരോരുത്തർക്കും നീക്കിവെച്ച വിഹിതം മാത്രം സ്വീകരിക്കണം, അല്ലാത്ത നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. രണ്ടാമത്തേൽ പറയുന്നത്, അങ്ങനെ നീക്കി വെച്ചിരിക്കുന്ന വിഹിതം മാത്രം സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര വർഷം വേണമെങ്കിലും, അതായത് 100 കണക്കിന് വർഷം നമുക്ക് ഇവിടെ ജീവിക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ എന്ത് ബാധിക്കുന്നില്ല, കർമ്മബന്ധനങ്ങൾ നമുക്ക് വരുന്നില്ല എന്നാണ് രണ്ടാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ഇനി മൂന്നാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്, ഓം നമോ ഭഗവതേ വാസുദേവായ. അസുര്യ നാമതേ ലോക അന്ധേന തമസാവൃതാഃ താംസ്തേ പ്രത്യാഭിഗച്ഛന്തി ഏകേ ച ആത്മഹനോ ജനഃ. അസുര്യ നാമതേ ലോക അന്ധേന തമസാവൃതാഃ താംസ്തേ പ്രത്യാഭിഗച്ഛന്തി ഏകേ ച ആത്മഹനോ ജനഃ. മൂന്നാമത്തേൽ പറയുന്നത്, ആത്മഹന്താവ് ആരൊരുവനായാലും അസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാവൂ. മൂന്നാമത്തേൽ പറയുന്നത് ആത്മഹന്താവ്. ആത്മഹന്താവ് എന്ന് വെച്ചാൽ ആരാണ്, ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവൻ അല്ലെ. ആത്മഹന്താവ് പ്രവർത്തിക്കാത്തവൻ. ആത്മഹന്താവിന്റെ മീനിങ് കൂടെ കൊടുത്തിട്ടുണ്ട്. വേറെ പ്രവർത്തിക്കാത്തവൻ, ആരൊരുവല്ല അസുരവും അന്ധകാരവും നിറഞ്ഞ അജ്ഞാനവും നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാവൂ. പ്രവർത്തിക്കാത്തവനാണ് കേട്ടോ. ആത്മഹന്താവ് എന്ന് വെച്ചാൽ എന്താണ്, ആത്മാവിനെ ഹനിക്കുന്നവൻ എന്ന് പറയും നമുക്ക്. ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കാത്തവൻ, ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കാത്ത വ്യക്തി എന്താണ് പറഞ്ഞത് ഇവിടെ, ആസുരികവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാവൂ. അപ്പൊ നമ്മളെ മനുഷ്യരാശിയുടെ പരമമായ ലക്ഷ്യം എന്താണ്, ഭഗവത് സേവനമാണ്. അതായത് ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ആരായാലും അതിന് ശ്രമിച്ചിരിക്കില്ല എന്ന് വിചാരിക്കൂ. നമ്മളത് ശ്രമിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കുന്ന പറയണത്, നമുക്ക് അന്ധകാരം നിറഞ്ഞ ആസുരമായിട്ടുള്ള അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാവൂ. ആത്മാവിനെ ഹനിക്കുന്നവൻ, അതാണ് ആത്മഹന്താവ് എന്ന് പറഞ്ഞാൽ, ആത്മാവിനെ ഹനിക്കുന്നവൻ. അതായത് ആരായാലും ശരി അസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാകൂ എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ആത്മാവിനെ
അതായത് ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കാത്ത ഒരാള്, ആത്മാവിനെ ഹനിക്കുന്നവൻ ആരായാലും അസൂരികമായിട്ടുള്ള ലോകത്തിലേക്ക്, അന്ധകാരം നിറഞ്ഞത് അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്നാണ് പറയുന്നത്. കാരണം ആത്മസാക്ഷാത്കാരത്തിന് നേടിക്കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് പോകാം? ഉപരിലോകങ്ങളിലേക്ക് പോകാം, മുകളിലേക്ക് പോകാം. അതല്ലെങ്കിൽ നമുക്ക് എവിടേക്ക് പോകേണ്ടി വരും? അന്ധകാരം നിറഞ്ഞ അസുരന്മാരുടെ ലോകത്തിലേക്ക്, അതല്ലെങ്കിൽ അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് പോകേണ്ടതായിട്ട് വരും. അതാണ് നമ്മുടെ 3ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ക്ലിയർ ആയോ എല്ലാവർക്കും? ആയി മാതാജി. മനസ്സിലായി. മനുഷ്യ ജീവിതത്തിന്റെ ചില ചുമതലാബോധം കാരണമാണ് മനുഷ്യൻ മൃഗത്തിൽ നിന്ന് ഭിന്നമായി വർത്തിക്കാനുള്ള കാരണം. അപ്പൊ മനുഷ്യന് മൃഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമുക്ക് വിവേചിച്ചറിയാനുള്ള ബുദ്ധിയുണ്ട്, ചുമതലാബോധം ഉണ്ട് നമുക്ക്. അതാണ് നമ്മള് മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തരായിരിക്കുന്നത്. പ്രപഞ്ചത്തിൽ 2 തരം ജനങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? ഒന്ന് അസുരന്മാരും ഒന്ന് സുരന്മാരും. 2 തരം, ഒന്ന് അസുരന്മാര്, രണ്ടാമത്തത് ദേവന്മാര്. 2 കൂട്ടരാണുള്ളത്. ഒന്ന് സുരന്മാര്. ദേവന്മാരെന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ളവരായിരിക്കും? ചുമതലാബോധമുള്ളവരും അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരുമാണ് ആര്? ദേവന്മാർ അല്ലെങ്കിൽ സുരന്മാർ എന്നറിയപ്പെടുന്നത്. സുരന്മാർ സദാസമയവും വിഷ്ണുവിന്റെ പാദങ്ങളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നെന്ന് ഋഗ്വേദം പറയുന്നു. അപ്പൊ ഋഗ്വേദത്തിൽ പറയുന്നുണ്ട് സുരന്മാർ എപ്പോഴും എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഭഗവാന്റെ പാദങ്ങളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നവരാണ് ആര്? സുരന്മാർ അല്ലെങ്കിൽ ദേവന്മാരെന്ന് പറയുന്നത്. അസുരന്മാരെന്ന് പറയുന്നതോ ചുമതലകളൊക്കെ അവഗണിക്കുന്നവരും അതിനെപ്പറ്റി അജ്ഞരുമായവരാണ് ആര്? അസുരന്മാര്. ചുമതലകളെല്ലാം അവഗണിക്കുന്നവരാണ്. അതിനെ കുറിച്ചുള്ള ജ്ഞാനവും ആർക്കുണ്ടാവില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാക്കില്ല. ഇനി സമുദ്ര താരതമ്യം പറയാം. നമ്മളെ മനുഷ്യ ശരീരത്തിന് എന്തിനോടാണ് താരതമ്യം ചെയ്തിരിക്കുന്നത്? സമുദ്രം കടക്കാൻ രൂപകൽപ്പന ചെയ്ത ബോട്ട് ഹരേ കൃഷ്ണ മാതാജി, കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ, ഞാൻ പറയുന്നത് കട്ടായി ഉണ്ടായിരുന്നു ഇടയ്ക്ക്. കേൾക്കാൻ വയ്യായിരുന്നു. അതെ, എന്നാ നെറ്റ് പ്രോബ്ലം ഉണ്ട് തോന്നുന്നു. കൂടെ ഇവിടുന്നൊക്കെ ക്ലിയർ ആണ്. ശരീരത്തെ കുറിച്ചിട്ട് അസുരന്മാരുടെ ചുമതലകൾ അനുസരിക്കാത്ത ആളുകൾ, സുരന്മാരെ കുറിച്ച് പറഞ്ഞു. ഇത് അസുരന്മാരെ പറഞ്ഞത് കേട്ടോ? അത് പറഞ്ഞു മാതാജി, അത് കഴിഞ്ഞുള്ള പോർഷൻ ആണ്. താരതമ്യം, സമുദ്ര താരതമ്യം. താരതമ്യമാണ് ഈ പറയാനുള്ളത്. ഓക്കെ, നമ്മൾ ഭഗവത്ഗീതയിൽ ഒരു പിക്ചർ കാണാറുണ്ട് അല്ലെ? സമുദ്രത്തിന് കൈ കയറ്റി പിടിക്കുന്ന ഒരു പിക്ചർ നമ്മൾ കാണാറുണ്ട്. കണ്ടിട്ടുണ്ടോ? ഓർമ്മയുണ്ടോ ആരെങ്കിലും? കൈ അതിന്റെ താരതമ്യാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മളെ ശരീരം എന്ന് പറയുന്നത് സമുദ്രം കടക്കാൻ രൂപകൽപ്പന ചെയ്ത ബോട്ടാണ് എന്ത്? നമ്മുടെ ശരീരം. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് സമുദ്രം കടക്കാൻ രൂപകൽപ്പന ചെയ്ത ബോട്ടാണ് നമ്മുടെ ശരീരം. അപ്പൊ ഈ സമുദ്രം എന്താണ്? ഭൗതിക പ്രപഞ്ചം. ഈ ഭൗതിക പ്രപഞ്ചത്തെയാണ് സമുദ്രം എന്ന് പറയുന്നത്. ആ പ്രപഞ്ചത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കാനുള്ള ബോട്ടാണ് എന്ത്? നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. ഇനി അതില് കടക്കണമെങ്കിൽ എന്ത് വേണം? തുഴയാനായിട്ട് തോണിക്കാര് വേണം. അതാരാണ്? വേദഗ്രന്ഥങ്ങളും ആചാര്യന്മാരും നമുക്ക് വിശുദ്ധരായിട്ടുള്ള അധ്യാപകരൊക്കെ ആരാണ്? അതിലെ തോണിക്കാരാണ്. അപ്പൊ ബോട്ട് നമ്മുടെ ശരീരമാണ്. സമുദ്രം എന്ന് വെച്ചാൽ ഭൗതിക പ്രപഞ്ചം. ആ പ്രപഞ്ചത്തിലെ ബോട്ട് നമ്മുടെ ശരീരമാണ്. അപ്പൊ അത് കടക്കാനായിട്ട് നമുക്ക് തുഴയാൻ ആള് വേണം അല്ലെ? തോണിക്കാര് വേണം. അത് നമ്മളെ ഗ്രന്ഥങ്ങളും ആചാര്യന്മാരും വിശുദ്ധരായിട്ടുള്ള അധ്യാപകരൊക്കെയാണ് നമ്മുടെ തോണിക്കാര്. ഇനി ഈ ശരീരത്തിലുള്ള സൗകര്യങ്ങള്, മനുഷ്യ ശരീരത്തിലെ സൗകര്യങ്ങൾ എന്താണ്? അതാണ് നമ്മുടെ അനുകൂലമായ കാറ്റ്. കാറ്റെന്ന് പറയാം. അതായത് നമുക്ക് ആ മനുഷ്യ ശരീരം കൊണ്ട് നമുക്ക് സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ള ജീവാത്മാക്കളിൽ അല്ല, അതിന് വെച്ച് നോക്കുമ്പോൾ മനുഷ്യർക്ക് കുറെ പ്രത്യേകതകളുണ്ട്. നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഭഗവാനെ ആരാധിക്കാനായിട്ട് സാധിക്കും അല്ലെ? വേദഗ്രന്ഥങ്ങൾ പഠിക്കാനായിട്ട് സാധിക്കും. നമുക്കെല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത്ര കുറെ സൗകര്യങ്ങൾ നമ്മളെ മനുഷ്യ ശരീരത്തിനുണ്ട്. അതൊക്കെ നമുക്ക് അനുകൂലമായിട്ടുള്ള കാറ്റാണ്. അതായത് ഒരു സമുദ്രത്തിൽ നിന്ന് ഒരു ബോട്ട് കടക്കണമെങ്കിൽ തുഴയുമ്പോ അതിന് അനുകൂലമായിട്ടൊരു കാറ്റ് കിട്ടുമ്പോ എന്താണ്? നമുക്ക് എളുപ്പത്തിൽ പോകാനായിട്ട് സാധിക്കും അല്ലെ? അതാണ് നമ്മൾ ഈ പറഞ്ഞത്. അപ്പൊ ഈ സമുദ്രത്തിനായിട്ട് താരതമ്യം ചെയ്യുമ്പോ സമുദ്രം എന്ന് പറഞ്ഞ ഭൗതിക പ്രപഞ്ചമാണ്, ശരീരം എന്ന് പറഞ്ഞ ബോട്ടാണ്. പിന്നെ ആചാര്യന്മാര് അല്ലെങ്കിൽ നമ്മളെ ഗ്രന്ഥങ്ങളൊക്കെ എന്താണ്? നമ്മളെ
തോണിക്കാരാണ്, തുഴയുന്നവരാണ്. പിന്നെ അനുകൂലമായിട്ടുള്ള കാറ്റ്, ആ ശരീരത്തില് സൗകര്യങ്ങളാണ് അനുകൂലമായിട്ടുള്ള കാറ്റ്. അപ്പൊ കാറ്റ് അനുകൂലമാണ്. അപ്പൊ ആ സമുദ്രത്തില് എന്താ പറയാ, ആ ബോട്ടില് തുഴയാനായിട്ട് തോണിക്കാരുണ്ട്. കാറ്റ് അനുകൂലമാണെങ്കിൽ എന്താണ്, പെട്ടെന്ന് തന്നെ നമുക്ക് അപ്പുറത്തേക്ക് കടക്കാനായിട്ട് സാധിക്കും അല്ലെ. അതാണ് ഒരു കമ്പാരിസൺ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? മനസ്സിലായി. മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകൾ ലക്ഷ്യസ്ഥാനത്ത് സുഗമമായി എത്തിച്ചേരാൻ സഹായിക്കുന്ന അനുകൂല കാറ്റിനോട് ഉപമിക്കുന്നു. അപ്പൊ അനുകൂലമായ കാറ്റിനോടാണത് ഉപമിക്കുന്നത്. ഇത്തരം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി അവയൊന്നും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്ത പക്ഷം അയാളെ ആത്മഹന്താവ് അഥവാ ആത്മനാശകനായി കണക്കാക്കാം. ഇത്രയും സൗകര്യങ്ങൾ നമുക്ക് ഉണ്ടായിട്ടും നമ്മൾ അതൊന്നും പ്രയോജനപ്പെടുത്തുന്നില്ലെങ്കിൽ നമ്മൾ ആരാണ്? ആത്മഹന്താക്കളാണ് നമ്മള്. ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ആ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് അതൊന്നും പ്രയോജനപ്പെടുത്തുന്നില്ലെങ്കിൽ നമ്മൾ ആരാണ്? ആത്മഹന്താക്കളാണ് നമ്മളെന്ന് പറയാനായിട്ട് സാധിക്കും. ആത്മഹന്താവ് അജ്ഞാന അന്ധകാരം നിറഞ്ഞ ലോകങ്ങളിലേക്ക് പോകുമെന്ന് ഈശോപനിഷത്ത് താക്കീത് നൽകുന്നു. ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായിട്ട് നമ്മളത് പ്രയോജനപ്പെടുത്തുന്നില്ല, ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ ഈശോപനിഷത്ത് താക്കീത് ചെയ്യുന്നത് എന്താണ്? അങ്ങനെയുള്ള ജീവാത്മാവിന്റെ എവിടേക്കാണ് അവർ പോകുന്നത്? അവര് അജ്ഞാനം നിറഞ്ഞ അന്ധകാരം നിറഞ്ഞ ലോകത്തിലേക്ക് പോകുമെന്ന് ഈശോപനിഷത്ത് താക്കീത് നൽകുന്നു. ആത്മാവിനെ ഹനിക്കുന്ന മാതാജി കേൾക്കുന്നില്ല, കട്ടായി. കട്ടയല്ലോ. ഹരേ കൃഷ്ണ. വീണ്ടും നെറ്റ് ഏതുവരെ കേട്ടെ? ഈശോപനിഷത്ത് അജ്ഞാന അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ പ്രവേശിച്ച് നിരന്തരമായി ക്ലേശിക്കാൻ വിധിക്കപ്പെട്ടു. ഇതല്ലേ അജ്ഞാന ഈശോപനിഷത്ത് താക്കീത് ചെയ്യുന്നത്. അപ്പൊ ആത്മഹന്താവ് അജ്ഞാനം അന്ധകാരം നിറഞ്ഞ ലോകത്തിലേക്ക് പോകുമെന്ന് ഈശോപനിഷത്ത് താക്കീത് ചെയ്യുന്നു. ആത്മാവിനെ ഹനിക്കുന്ന ആധുനിക സംസ്കാരം വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? അപ്പൊ ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പൊ ആത്മഹന്താവ് നമ്മൾ പറഞ്ഞ ആത്മാവിനെ ഹനിക്കുന്നവൻ, അതായത് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് ശ്രമിക്കാത്തവൻ, അവരെ കുറിച്ചാണ് പറയുന്നത് ഇവിടെ. ആത്മഹന്താവ് എന്ന് പറഞ്ഞാല് ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായിട്ടും, നമ്മൾ പറഞ്ഞില്ലേ, അനുകൂലമായ കാറ്റുണ്ട്, തോണിക്കാരുണ്ട്, നമ്മള് എന്താണ് പറയാ, സമുദ്രത്തിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും നമ്മളത് പ്രയോജനപ്പെടുത്താതെ പോകുകയാണെങ്കിൽ നമുക്ക് എവിടേക്ക് പോകേണ്ടി വരും? അജ്ഞാനം നിറഞ്ഞ അന്ധകാരം നിറഞ്ഞ ലോകത്തിലേക്ക് പോകേണ്ടി വരുന്ന ഇവിടെ പറയുന്നുണ്ട്, ഈശോപനിഷത്ത് താക്കീത് നൽകുന്നുണ്ട്. അങ്ങനെ ആത്മാവിനെ ഹനിക്കുന്ന ആധുനിക സംസ്കാരം എന്താ ചെയ്യുന്നത്? വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇൻഡയറക്ട്ലി സൂചിപ്പിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? നമ്മുടെ ഭക്ഷണശീലത്തിനെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ആത്മാവിനെ ഹനിക്കുന്ന ആധുനിക സംസ്കാരം വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്ത അവർക്ക് എന്ത് സംഭവിക്കും? അവരെവിടേക്കാ പോണത്? അന്ധകാരം നിറഞ്ഞ അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് പോകുന്നാണ് ഈശോപനിഷത്ത് താക്കീത് ചെയ്യുന്നത്. ഇനി പരിഷ്കൃതനായ മനുഷ്യൻ ആത്മസാക്ഷാത്കാരത്തെ അംഗീകരിക്കുന്നില്ല. പക്ഷെ ഇന്നത്തെ ആധുനിക സമൂഹം അല്ലെങ്കിൽ പരിഷ്കൃതരായിട്ടുള്ളവർ എന്ത് അംഗീകരിക്കുന്നില്ല? ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞത്, ആത്മാവിന് സാക്ഷാത്കാരം നേടാ എന്നുള്ളൊരു സംഭവത്തിന് അവർ അംഗീകരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാൽ വയറിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും അതിന് വിരുദ്ധമായി തൊഴിലില്ലായ്മ പ്രശ്നം അയാളെ വയറിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും അതിന് വിരുദ്ധമായി ശബ്ദമില്ല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് മാതാജി. ചെയ്യാനുള്ള ആകാംക്ഷയ്ക്ക് വിരുദ്ധമായി അവൻ തൊഴിലില്ലായ്മ പ്രശ്നങ്ങൾ നിരന്തരം ഭയപ്പെടുത്തുന്നുണ്ട്. ഇവിടെ എന്താ പറഞ്ഞത്? വയറിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും
വയറിന് വേണ്ടിയിട്ട് ആധുനിക സംസ്കാരം വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരിഷ്കൃത മൃഗമായ ഒരു ആധുനിക മനുഷ്യനെ സമീപിച്ച് ആത്മസാക്ഷാത്കാരത്തിന്റെ ആവശ്യകതയെ കുറിച്ച് സംസാരിക്കുമ്പോൾ അയാൾ അത് അംഗീകരിക്കുന്നില്ല. എന്നാൽ വയറിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യാനുള്ള ആകാംക്ഷയ്ക്ക് വിരുദ്ധമായി അവൻ തൊഴിലില്ലായ്മ പ്രശ്നത്താൽ നിരന്തരം ഭയപ്പെടുത്തുന്നു. ഇത്തരം ഒരവസ്ഥ സംജാതമാകുന്ന തരത്തിലുള്ളതാണ് പ്രകൃതി നിയമത്തിന്റെ ക്രൂരത. അവിടെ സെന്റൻസ് ഇൻകംപ്ലീറ്റ് ആണ്, അതാണ് ബുക്കിൽ നോക്കിയത്. എന്നാൽ എന്താണ് പറഞ്ഞത്? വയറിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യാനുള്ള ആകാംക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് എന്തിനാണ് നമ്മൾ ജോലി ചെയ്യുന്നത്? ഭക്ഷണം കഴിക്കാൻ വേണ്ടി അല്ലെ? വയറിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യാനുള്ള ആകാംക്ഷയ്ക്ക് വിരുദ്ധമായി അവൻ തൊഴിലില്ലായ്മ പ്രശ്നത്തിൽ നിരന്തരം ഭയപ്പെടുത്തപ്പെടുന്നു. എന്തിനാണ് ഭയപ്പെടുന്നത്? തൊഴിലില്ലായ്മ പ്രശ്നത്തിലാണ് നിരന്തരം ഭയപ്പെടുന്നത്. ഇത്തരം ഒരു അവസ്ഥ സംജാതമാകുന്ന തരത്തിലുള്ളതാണ് പ്രകൃതി നിയമത്തിന്റെ ക്രൂരത. അപ്പൊ നമ്മളെ പ്രകൃതി നിയമത്തിന്റെ ക്രൂരത എങ്ങനെയുള്ളതാണ് പറഞ്ഞത്? നമ്മള് കഠിനാധ്വാനം ചെയ്യാനുള്ള ആകാംക്ഷയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്തിനു ചെയ്യുന്നത്? നമുക്ക് വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ടാണ് കഠിനാധ്വാനം ചെയ്യുന്നത്. അതിനുള്ള ആകാംക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് എന്താണ് പറയുന്നത്? തൊഴിലില്ലായ്മ പ്രശ്നത്തില് നിരന്തരം ഭയപ്പെടുത്തപ്പെടുന്നു. തൊഴിലില്ലായ്മയെ കുറിച്ച് ആലോചിച്ചിട്ടാണ് നിരന്തരം ഭയപ്പെടുത്തപ്പെടുന്നത്. ഈ അവസ്ഥ ഇതാണ് നമ്മുടെ പ്രകൃതി നിയമത്തിന്റെ ക്രൂരത എന്ന് പറയുന്നത്. കഴുതകളെയും പന്നികളെയും പോലെ കഠിനാധ്വാനം ചെയ്യുന്നതിന് വേണ്ടിയല്ല മനുഷ്യജന്മം നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്, മറിച്ച് ജീവിതത്തിൽ അത്യുന്നതമായ പരിപൂർണത നേടുക. അപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്ന മനുഷ്യജന്മം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കഠിനാധ്വാനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ല. മനുഷ്യന് കഴുതകളെ പോലെ അല്ലെങ്കിൽ പന്നികളെ പോലെ കഠിനാധ്വാനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ല മനുഷ്യജന്മം നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തിനാണ്? പൂർണ്ണത നേടാൻ വേണ്ടിയിട്ടുള്ളതാണ് മനുഷ്യജന്മം കിട്ടിയിട്ടുള്ളത്. ആത്മജ്ഞാനത്തെ പറ്റി ആകാത്ത പക്ഷം നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടി കഠിനാധ്വാനം ചെയ്യാൻ പ്രകൃതി നമ്മെ നിർബന്ധിക്കും. ഇപ്പോ അതേപോലെ ആത്മജ്ഞാനത്തെ പറ്റി ജാഗരൂകരാകാത്ത പക്ഷം, നമുക്ക് ആത്മസാക്ഷാത്കാരം അല്ലെങ്കിൽ നമ്മളെ ആത്മജ്ഞാനത്തിനെ കുറിച്ച് നമുക്ക് മനസ്സിലാകാത്ത പക്ഷം, നമ്മൾ ഭഗവാന്റെ അംശമാണ് അല്ലെങ്കിൽ ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താണ്, ആ ഒരു ജ്ഞാനം നമുക്ക് നേടാത്ത പക്ഷം എന്താ സംഭവിക്കുന്നത്? നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ കൂടി കഠിനാധ്വാനം ചെയ്യാൻ പ്രകൃതി നമ്മെ നിർബന്ധിക്കും. അപ്പൊ പ്രകൃതി നമ്മളെ നിർബന്ധിക്കുകയാണ്. നമ്മൾ ഭൗതിക പ്രകൃതിയില് ആ നിയമത്തിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാവാണ് ചെയ്യുന്നത്. എങ്ങനെയാണെങ്കിൽ നമുക്കായ ശരിയായ ജ്ഞാനം നേടാത്ത പക്ഷം, മനുഷ്യൻ എന്ന നിലയ്ക്കുള്ള തന്റെ ചുമതലകൾ നിർവഹിക്കാൻ വീഴ്ച വരുത്തുന്ന പക്ഷം ദേഹാന്തര പ്രാപ്തിയിലൂടെ അസുരഗ്രഹങ്ങളെ പ്രാപിക്കുകയും നികൃഷ്ടമായ ജീവിവർഗത്തിൽ ജനിച്ച് അജ്ഞതയിലും അന്ധകാരത്തിലും അകപ്പെട്ട് കഠിനാധ്വാനം ചെയ്യുന്നതിന് നിർബന്ധിതനായി തീരുകയും ചെയ്യുന്നു. അപ്പോ നമ്മൾ ആ മനുഷ്യജന്മത്തിന്റെ ചുമതലകൾ നിർവഹിക്കാൻ വീഴ്ച വരുത്തുന്ന പക്ഷം നമ്മൾ ജന്മം എടുത്തിട്ട് നമുക്ക് ആ മനുഷ്യജന്മത്തിന്റെ മൂല്യം എന്താണ്, അല്ലെങ്കിൽ മനുഷ്യജന്മത്തിന്റെ പ്രത്യേകത എന്താണ്, അല്ലെങ്കിൽ മനുഷ്യജന്മത്തിന്റെ ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കാത്ത പക്ഷം, ആ പ്രവൃത്തിയിൽ വീഴ്ച വരുത്തുന്ന പക്ഷം നമുക്ക് എന്ത് സംഭവിക്കും? ദേഹാന്തര പ്രാപ്തിയിലൂടെ, അതായത് നമുക്ക് വീണ്ടും മരണശേഷം നമ്മൾ ചെയ്ത കർമ്മം അനുസരിച്ച് നമുക്ക് എന്ത് വേണ്ടി വരും? അടുത്ത ശരീരം സ്വീകരിക്കേണ്ടി വരും, അല്ലെങ്കിൽ അസുര ഗ്രഹങ്ങളെ പ്രാപിക്കുകയും നികൃഷ്ടമായിട്ടുള്ള ജീവിവർഗത്തിലൊക്കെ ജനിച്ച് അതിൽ അജ്ഞതയിലും അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ പോയിട്ട് അകപ്പെട്ട് കഠിനാധ്വാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിർബന്ധിതനായി തീരുകയും ചെയ്യും. അപ്പൊ മനുഷ്യൻ ഒരു ജന്മം കിട്ടിക്കഴിഞ്ഞാൽ ആ മനുഷ്യജന്മത്തിന്റെ ധർമ്മം എന്തോ അതിന് വീഴ്ച വരുത്തി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും എന്തായിട്ട് ജന്മം എടുക്കേണ്ടി വരാണ്? നികൃഷ്ടമായിട്ടുള്ള ജീവിവർഗങ്ങളിൽ ജനിച്ച് അജ്ഞത അല്ലെങ്കിൽ അന്ധകാരം നിറഞ്ഞ ലോകങ്ങളിൽ ചെന്ന് കഠിനാധ്വാനം ചെയ്യുന്നതിന് വീണ്ടും നിർബന്ധിതനായി തീരാണ് ചെയ്യുന്നത്. പരമമായ ധർമ്മം എന്താണ്? അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടും അത് മുഴുമിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അത്തരക്കാർക്ക് ഉത്തമ കുടുംബത്തിൽ പ്രത്യക്ഷപ്പെടാൻ അവസരം ലഭിക്കുന്നു. അപ്പൊ നമുക്കറിയാം, നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ടല്ലേ, നമ്മളിപ്പോ ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിച്ചു, പക്ഷെ അതിൽ പരാജയപ്പെട്ടു, മുഴുവനാക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്താണ്? അത്തരത്തിലുള്ളവർക്ക് ഉത്തമ കുടുംബത്തിൽ, അതായത് ചെയ്തതിന്റെ ഫലം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അതിന്റെ ഫലമായിട്ട് ഉത്തമമായിട്ടുള്ള ഒരു കുടുംബത്തിൽ ജന്മമെടുക്കാൻ
ലഭിക്കും. എന്നാൽ ശ്രമം നടത്താൻ പോലും മുതിരാതെ മായാമോഹിതരായി ഭൗതിക സന്തുഷ്ടിയുമായി അത്യാസക്തി പുലർത്തുന്ന ഏതൊരാളും അന്ധകാരമായ നരകത്തിലെത്തുന്നു. പക്ഷെ നേരെ മറിച്ച് ഇപ്പൊ ശ്രമിച്ചിട്ട് എത്താത്തവരാണെങ്കിൽ, കഴിയാത്തവരാണെങ്കിൽ അവർക്ക് എന്താണ്, ശ്രേഷ്ഠമായ കുടുംബങ്ങളിൽ ജനിക്കാനുള്ള അവസരം കിട്ടും. ആ ശ്രമം പോലും നടത്തിയിട്ടില്ലെങ്കിലോ അവർക്ക് എന്താണ്, അന്ധകാരവും പിന്നെ അജ്ഞാനം നിറഞ്ഞ നരകലോകങ്ങളിലേക്ക് അവർക്ക് പോകേണ്ടതായിട്ട് വരും. അപ്പൊ ശ്രമം പോലും നടത്തിയിട്ടില്ല എന്ന് വിചാരിക്കും. അങ്ങനെയുള്ളവർക്ക് എന്താണ് ചെയ്യേണ്ടി വരുന്നത്, ഏതൊരാളും അന്ധകാര നിബിഡമായ നരകങ്ങളിലേക്ക് പോകേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. അത്തരം വ്യക്തികളെ ആത്മസംഭാവിത എന്ന് ശകാരിക്കാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള വ്യക്തികളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ആത്മസംഭാവിത എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള വ്യക്തികളെ ആത്മസംഭാവിത എന്ന് ആത്മസംഭാവിത എന്ന് പറയുന്നു. മനുഷ്യജന്മം കേവലം സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മാത്രമുള്ളതല്ല. പ്രകൃതി നിയമങ്ങൾ നമുക്ക് മേൽ ഏൽപ്പിക്കുന്ന എല്ലാ ഭൗതിക ജീവിത പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ളതും കൂടിയാണ്. അപ്പൊ മനുഷ്യജന്മം എന്തിനു വേണ്ടി മാത്രമുള്ളതല്ല, നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല മനുഷ്യജന്മം. പ്രകൃതി നിയമങ്ങൾ നമുക്കുമേൽ ഏൽപ്പിക്കുന്ന എല്ലാ തരത്തിലുള്ള ഭൗതികമായിട്ടുള്ള ജീവിത പ്രശ്നങ്ങൾക്കും പരിഹരിക്കാനുള്ളത് കൂടിയാണ് എന്ത്, മനുഷ്യജന്മം എന്ന് പറയുന്നത്. അപ്പൊ പ്രകൃതി നിയമങ്ങൾ നമുക്കുമേൽ ഏൽപ്പിക്കുന്ന എല്ലാ ഭൗതിക ജീവിത പ്രശ്നങ്ങളും പരിഹരിക്കാൻ കൂടിയുള്ളതാണ് എന്ത്, മനുഷ്യജന്മം എന്ന് പറയുന്നത്. അല്ലാണ്ട് സാമ്പത്തിക പ്രശ്നം മാത്രം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല മനുഷ്യജന്മം. നമ്മുടെ ഭൗതിക പ്രകൃതിയിൽ നമുക്കുമേൽ ഏൽപ്പിക്കുന്ന എല്ലാ തരത്തിലുള്ള ജീവിത പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ത്, മനുഷ്യജന്മം. അത് എങ്ങനെയാണ് നമുക്ക് സാധിക്കുന്നത്, ഈശ്വര കൃഷ്ണാവബോധത്തിലൂടെ, അല്ലെങ്കിൽ നമ്മൾ ആത്മസാക്ഷാത്കാരം നേടുമ്പോഴാണ് നമുക്ക് ഭൗതിക പ്രകൃതി നമുക്ക് ഏൽപ്പിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. ഭൗതിക പ്രകൃതിയിൽ കിട്ടുന്ന പ്രശ്നങ്ങൾ എന്താണ്, ജന്മ മൃത്യു ജരാവ്യാധി, അതാണ് നമുക്ക് കിട്ടുന്ന പ്രശ്നങ്ങള്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे कृष्ण क्वेश्चन ഇതിന്റെ തന്നെ നോക്കല്ലേ ആദ്യം. മൂന്നാമത്തെ മന്ത്രത്തിൽ എന്താ പറയണ, മൂന്നാമത്തെ നോക്കിയിട്ട് രണ്ടാമത്തേക്ക് പോവാം അല്ലെ. മൂന്നാമത്തെ എന്താ പറയുന്നത്, മൂന്നാമത്തെ മന്ത്രത്തിൽ എന്താണ്, ആത്മഹന്താവ് ആരായാലും എന്ത് പറയുന്ന എന്താവുന്ന പറയുന്നത്, ഞാനും നിറഞ്ഞതുമായ ലോകത്തിൽ അതായത് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കാത്ത ഒരു വ്യക്തി എവിടെ പോയേ പറ്റൂ, അന്ധകാരം നിറഞ്ഞ അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് പോയേ പറ്റൂ എന്നുള്ളതാണ് മൂന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ആത്മസാക്ഷാത്കാരം മനുഷ്യജന്മം കിട്ടിയിട്ടും ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കാത്ത ഒരു വ്യക്തി ആസുരികമായിട്ടുള്ളതും അന്ധകാരം നിറഞ്ഞതും അജ്ഞാനം നിറഞ്ഞതുമായിട്ടുള്ള ലോകത്തില് എത്തിച്ചേർന്നേ മതിയാകൂ എന്നാണ് മൂന്നാമത്തെ മന്ത്രത്തില് പറയുന്നത്. മനസ്സിലായോ? മനസ്സിലായി മതി. മനുഷ്യൻ മൃഗത്തിൽ നിന്ന് ഭിന്നമായി വർത്തിക്കാനുള്ള കാരണം എന്താണ്, ചുമതലാബോധം അല്ലെ. ചുമതലാബോധം പ്രപഞ്ചത്തിലുള്ള ജനങ്ങളെ തരംതിരിക്കുന്നത് എങ്ങനെയാണ്, രണ്ടു കൂട്ടർ എങ്ങനെയാണ്, ആരൊക്കെയാണ്, സുരന്മാരും അസുരന്മാരും. മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകൾ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്, സമുദ്രം കടക്കാൻ രൂപകൽപ്പന ഉപയോഗിക്കുന്ന ബോട്ടിനോടാണ് ബോട്ടിനോട്. എങ്ങനെയുള്ള മനുഷ്യനെ ആത്മനാശകനായിട്ട് കണക്കാക്കാം, അതായത് ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഉപയോഗിക്കാൻ ശ്രമിക്കാത്ത പക്ഷം അയാളെ ആത്മഹന്താവെന്ന് പറയാം. ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായിട്ട് നമ്മൾ അത് ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം, ആത്മഹന്താവ് എന്ന് പറയാനായിട്ട് സാധിക്കും. മനുഷ്യൻ തന്റെ ചുമതലകൾ നിർവഹിക്കാൻ വീഴ്ച വരുത്തുന്ന പക്ഷം എന്താണ് സംഭവിക്കുന്നത്, ദേഹാന്തര പ്രാപ്തിയിലൂടെ അസുരഗ്രഹങ്ങളെ പ്രാപിക്കുകയും നിഷ്കൃഷ്ട ജീവകൾ ജനിച്ച ആജ്ഞതയിലും
അകപ്പെട്ട് കഠിനാന്തരം ചെയ്യുന്നതിലും നിർബന്ധനായി തീരുകയും ചെയ്യും. അതായത് ദേഹാന്തര പ്രാപ്തിയിലൂടെ വീണ്ടും എവിടെ ജന്മം എടുക്കേണ്ടി വരും? ഈ ഗ്രഹങ്ങളിൽ, ഭൗതിക ലോകത്തില് താഴ്ന്ന തലങ്ങളിൽ, അസുരഗ്രഹങ്ങളിൽ പോയിട്ട് അല്ലെങ്കിൽ നികൃഷ്ട ജീവവർഗമായിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അന്ധകാരത്തിലും അജ്ഞതയിലും അകപ്പെട്ട് കഠിനാധ്വാനം ചെയ്യാൻ നിർബന്ധിതാക്കും. ആത്മസംഭാവിത എന്താണ്? ആത്മസംഭാവിത മതത്തിന് പരിവേഷം സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ യഥാർത്ഥ ലക്ഷ്യം ഭൗതികോത്കർഷം തന്നെയാണ്. ഇത്തരം വ്യക്തിയുടെ ആത്മസംഭാവന പ്രകാശിക്കുന്നുണ്ട്. അതായത് ഇവിടെ എന്താ പറഞ്ഞ ഭൗതികാസുരന്മാർ മതത്തിന്റെ പരിവേഷം സ്വീകരിക്കാറുണ്ടായാലും യഥാർത്ഥ ലക്ഷ്യം സാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമം നടത്തുന്നില്ല എന്ന് വിചാരിക്കൂ. അവരെന്താണ് ശ്രമം നടത്താൻ പോലും ശ്രമിക്കാതെ ഭൗതികമായ സന്തുഷ്ടി അല്ലെങ്കിൽ അത്യാസക്തി പുലർത്തി അങ്ങനത്തെ രീതിയിലാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവരെങ്ങനെയാണ്? അവരുടെ യഥാർത്ഥ ലക്ഷ്യം എപ്പോഴും എന്തായിരിക്കും? ഭൗതികമായി ഉന്നതി നേടാന്ന് മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഇത്തരത്തിലുള്ള വ്യക്തികളാണ് നമ്മൾ എന്ത് പറയുന്നത്? ആത്മസംഭാവിത എന്ന് പറയുന്നത്. അതായത് ഭൗതികമായ ഉന്നമനത്തിന് വേണ്ടി മാത്രം ശ്രമിക്കുന്നവര്, ഭൗതിക സന്തുഷ്ടിക്കും അതായത് ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാതെ ഭൗതിക സന്തുഷ്ടിക്കും അതല്ല പിന്നെന്താണ് വേറൊരു വേർഡ് കൂടി പറഞ്ഞല്ലോ, ഭൗതിക സന്തുഷ്ടിയും വേറെന്തൊരു വേർഡ് പറഞ്ഞതുകൊണ്ട് ഉന്നമനമാണോ മാതാജി? ഭൗതികമായ സന്തുഷ്ടിക്കും മായാമോഹിതരായി ഭൗതിക സന്തുഷ്ടിക്കും മാതാജി ഭൗതികോത്കർഷം. അതായത് യഥാർത്ഥ ലക്ഷ്യം ഭൗതികമായ ഉന്നമനം മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഭൗതികോത്കൃഷ്ടം അത് തന്നെയാണ് അവരുടെ ലക്ഷ്യമെങ്കിൽ അത്തരത്തിലുള്ള വ്യക്തികളെ നമ്മൾ എന്ത് പറയാം? ആത്മസംഭാവിത എന്ന് പറയാം. അതായത് സാക്ഷാത്കാരത്തിന് ശ്രമിക്കാതെ ഭൗതികമായ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഭൗതിക സന്തുഷ്ടിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവരെയാണ് നമ്മൾ എന്ത് പറയണത്? ആത്മസംഭാവിത എന്ന് പറയുന്നത്. രണ്ടാമത്തെ തന്നെ നോക്കാം. രണ്ടാമത്തെ മന്ത്രം എന്താണ് പറഞ്ഞത്? പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥയിലുള്ളതും ഈശ്വരൻ നിയന്ത്രിക്കപ്പെട്ടതുമാണ്. അല്ല, രണ്ടാമത്തെ ഒന്നാമത്തെ മന്ത്രത്തിന്റെ കണ്ടിന്യൂഷൻ ആണ് അല്ലെ? ഒന്നാമത്തെ പറഞ്ഞ ഭഗവാൻ നീക്കി വെച്ചിട്ടുള്ളത് നമുക്ക് ഓരോരുത്തർക്കും നീക്കി വെച്ച വിഹിതം മാത്രം നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരുടെ നമ്മൾ ആശിക്കാൻ പാടില്ല. അതേ രീതിയിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ എത്ര വർഷങ്ങൾ വേണമെങ്കിലും നമുക്ക് ജീവിക്കാം. 100 കണക്കിന് വർഷം നമുക്ക് ഭൗതിക ബന്ധനത്തിൽ നമ്മള് കുടുങ്ങി പോകുന്നില്ല. അതാണ് ആർക്ക് ചെയ്യാൻ സാധിക്കുന്ന? മനുഷ്യജന്മത്തിന് ചെയ്യാനായിട്ട് സാധിക്കുന്നത് അല്ലെ? കർമ്മബന്ധനത്തിൽ തളയ്ക്കുന്നില്ല എന്നുള്ളതേ ഉള്ളായിരിക്കുമല്ലോ മാതാജിന്റെ അർത്ഥം. അതെ, കർമ്മബന്ധനത്തിൽ പെടുന്നില്ല, തളയ്ക്കുന്നില്ല നമ്മള്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഭഗവാൻ പറഞ്ഞതനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് വരുന്നില്ല? കർമ്മബന്ധനം വരുന്നില്ല. കർമ്മബന്ധനം ഇല്ലെങ്കിൽ നമുക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്ത് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ചെയ്യുന്ന കർമ്മങ്ങൾ അനുഭവിക്കാനല്ലേ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടി വരുന്നത്. അപ്പൊ കർമ്മങ്ങൾ ഇല്ലെങ്കിൽ നമുക്ക് അനുഭവിക്കാനില്ലെങ്കിൽ നമുക്ക് വേണ്ടല്ലോ. അതാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ജീവാത്മാവ് കർമ്മബന്ധനത്തിലായി തീരുന്നത്? നൈസർഗികമായി അനശ്വരമാണ്. എന്നാൽ ഭൗതിക ജീവിതമായുള്ള ബന്ധനം കാരണം വീണ്ടും വീണ്ടും ശരീരങ്ങൾ മാറേണ്ടി വരുന്നു. ഇതിനെ ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി അഥവാ കർമ്മബന്ധനം എന്ന് പറയുന്നു. അതല്ല, അങ്ങനെയല്ല വരണ്ടാവുക. രണ്ടാമത്തത് ഭൗതിക ജീവിതമായിട്ടുള്ള ബന്ധനം കാരണം വീണ്ടും വീണ്ടും ശരീരങ്ങൾ മാറേണ്ടിയിരുന്നു. ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി അഥവാ കർമ്മബന്ധനം എന്ന്. എന്താ ചോദ്യം? ജീവാത്മാവ് കർമ്മബന്ധനത്തിലായി തീരുന്നത് എന്തുകൊണ്ടാണ് അല്ലേ? അതാ ഫസ്റ്റ് ജീവാത്മാക്കൾ നൈസർഗികമായി അനശ്വരമാണ്. എന്നാൽ ഭൗതിക ജീവിതവുമായുള്ള ബന്ധനം കാരണം വീണ്ടും വീണ്ടും ശരീരങ്ങൾ മാറേണ്ടി വരുന്നു. ഇതിനെ ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി അഥവാ കർമ്മബന്ധനം എന്ന് വിളിക്കുന്നു. ഇവിടെ പറഞ്ഞത് തന്നെ. അപ്പൊ ജീവാത്മാക്കള് എന്താണ്? ഭൗതിക ജീവിതവുമായിട്ടുള്ള ബന്ധനം കാരണം ഭൗതിക ജീവിതത്തില് ബന്ധനം, അതായത് കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കുകയാണ്. അത് കാരണം കൊണ്ട് നമുക്ക് എന്ത് വേണ്ടി വരാണ്? വീണ്ടും വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരാണ്. അതുകൊണ്ടാണ് അതിനെയാണ് നമ്മൾ കർമ്മബന്ധനം എന്ന് പറഞ്ഞത്.
ഭൗതിക ബന്ധനത്തിന്റെ എന്താണ്? ഭൗതിക ജീവിതവുമായുള്ള ബന്ധനം കാരണം നമ്മൾ എന്താണ് ഒന്നുകൂടെ പറയുമോ അത്? രണ്ടാമത്തെ ആൻസർ എങ്ങനെയാണ്? ഒന്നുകൂടെ പറയുമോ അത്? ജീവാത്മാക്കൾ നൈസർഗികമായി അനശ്വരമാണ്, എന്നാൽ ഭൗതിക ജീവിതവും ആയുള്ള കാരണം വീണ്ടും വീണ്ടും ശരീരങ്ങൾ മാറേണ്ടി വരുന്നു. ഇതിനെ ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി അഥവാ കർമ്മബന്ധനം എന്ന് പറയുന്നു. അപ്പൊ ജീവാത്മാവിന് എന്തുകൊണ്ടാണ് കർമ്മബന്ധനത്തിലായിത്തീരുന്നത്? ഭൗതിക ജീവിതവുമായിട്ടുള്ള ബന്ധനം കാരണം. അതാണ് എന്തുകൊണ്ടാണെന്നാ ചോദിച്ചേക്കുന്നത് അങ്ങനെ വരുന്നത്? അതെ, ഭൗതിക ബന്ധനത്തിലായിത്തീരുന്നത്, അതാണ് ചോദ്യം. ഒരുവന്റെ കർമ്മത്തെ അവൻ ഭൗതിക ലോകത്തിൽ തളയ്ക്കപ്പെടുന്നു. ജീവിതാവശ്യങ്ങൾ നേടാൻ കർമ്മം ചെയ്യുന്നില്ല. എങ്ങനെ മാതാജി ഒന്നുകൂടെ പറഞ്ഞേ? ഹരേകൃഷ്ണ മാതാജി. എന്ത് ജീവാത്മാവ് കർമ്മബന്ധനത്തിലായിത്തീരുന്നതെന്നല്ല ചോദിക്കുന്നത്. കർമ്മബന്ധനത്തിലായിത്തീരുന്നതിന്റെ കാരണം എന്താണ്? ഭൗതിക ജീവിതവുമായിട്ടുള്ള ബന്ധനം കാരണം കൊണ്ട് അല്ലെ? ഭൗതിക ജീവിതവുമായിട്ടുള്ള ബന്ധനം കാരണം കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? കർമ്മബന്ധനത്തിലായി. ഭൗതിക ജീവിതത്തിലാണ് എന്ത് വരുന്നത്? നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? കർമ്മബന്ധനത്തില് നമ്മൾ പെട്ടുപോകുന്നത്. അപ്പൊ അതില് കറക്റ്റ് ആൻസർ വരുന്നത് എന്തായിരിക്കും? ഭൗതിക ജീവിതവുമായ ബന്ധനം കൊണ്ട്. ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് എഴുതണമെങ്കിൽ അടുത്ത വരി കൂടി നമുക്ക് എഴുതിയേക്കാം. 3 തരം കർമ്മങ്ങൾ ഏതൊക്കെയാണ് അറിയാലോ? കർമ്മം, അകർമ്മം, വികർമ്മം. കർമ്മം എന്ന് പറഞ്ഞാല് വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന നിർദ്ദിഷ്ടകൾക്കനുസരണമായി ചെയ്യുന്നതാണ് കർമ്മം. അകർമ്മം എന്ന് വെച്ചാൽ ഭഗവാന് വേണ്ടി ചെയ്യുന്നത്. ദുരുപയോഗപ്പെടുത്തി അനുഷ്ഠിക്കുന്നത് വികർമ്മം. മാനസികം, വാചികം, ശാരീരികം കർമ്മങ്ങൾ അത് ഇതിൽ പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഇതിൽ പറയാത്ത ചിലത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഉണ്ടോ ഇതില്? ഇല്ല. അപ്പൊ അത് വേണ്ട, ക്വസ്റ്റ്യൻ വേണ്ട കേട്ടോ. ഇല്ലെങ്കിൽ അത് വേണ്ട, ബുക്കിലുള്ളത് മാത്രം മതി. സ്ലൈഡിലും പക്ഷെ വന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ അത്. സ്ലൈഡിന് അത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ശരിയാ. സ്ലൈഡിലും ഇല്ല. സ്ലൈഡിലില്ല. അത് സ്ലൈഡിലുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ. ബുക്കിൽ ഇല്ലാത്തതുകൊണ്ടാണ് അത് മാറ്റി കളഞ്ഞത്. പക്ഷെ ക്വസ്റ്റ്യന് മാറ്റാൻ ഞാൻ വിട്ടുപോയി, മറന്നുപോയി. അല്ലെങ്കിൽ പറഞ്ഞായിരുന്നു അത്. അപ്പൊ അതില്ല കേട്ടോ. സുകർമ്മം ഇല്ല. അപ്പൊ അതില് 3 ക്വസ്റ്റ്യൻ ഉള്ളു, മറ്റേത് 2 ഇല്ല. ഹരേകൃഷ്ണ മാതാജിയെ സുകർമ്മം എന്ന് പറയുന്നത് പറഞ്ഞില്ലായിരുന്നു? ഏതാ ഒരു ശുദ്ധ എന്തുവാ സത്ത് അങ്ങനെ കണ്ട് മാതാജി പറഞ്ഞില്ലായിരുന്നു? വിശുദ്ധ സത്ത്. അതാണോ ഈ സുകർമ്മം? അല്ല, പക്ഷെ നമുക്ക് ഈ ബുക്കിലുള്ളത് മാത്രം മതി മാതാജി, അതുകൊണ്ടാണ് മാറ്റണത്. സുകർമ്മം എന്ന് പറഞ്ഞിട്ട് ഇവിടെ പറയുന്നില്ലല്ലോ. സൽക്കർമ്മങ്ങള്, ദുഷ്കർമ്മങ്ങള്, നമുക്ക് പുസ്തകത്തിലുള്ളത് മാത്രം പറഞ്ഞാൽ മതി. മന്ത്രം ഒന്നില് പരാപ്രകൃതി അപരാകൃതി ഒന്നും പറയാൻ പറ്റുമോ? അത് പറയാൻ പറ്റില്ല. അത് ആരാ ചോദിച്ചാള്? 1 മിനിറ്റ്. നമ്മളെ ഭഗവത്ഗീത നമ്മള് ആരാണത്?